ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടി നല്ല പഴുത്ത 2 മാങ്ങ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാങ്ങേൻ്റെ തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതുപോലെ ഈ 2 മാങ്ങനെയും തൊലി ഇതേപോലെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നല്ലോണം പഴുത്ത മാങ്ങയാണ്. ഇപ്പോൾ ഞാൻ മുഴുവനായിട്ടും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ജാറിലേക്ക് തൊട്ട് കിടന്ന് അടച്ചെടുക്കണതൊന്ന്. അതിൽ നമ്മൾ പഞ്ചസാരയും പാട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കുറച്ച് കോൺഫ്ലവറാണ്. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തേക്കാണ്ട് നല്ലവണ്ണം ഒന്ന് കലക്കി വെക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം കലക്കി വെക്കാൻ. ഇനി ചട്ടി സ്റ്റൗമേക്ക് വെച്ചങ്ങാണ്ട് നമ്മൾ സ്റ്റൗവൊന്ന് കത്തിച്ച് കൊടുക്കുക. അപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ പാലൊന്ന് തിളച്ച് വരുന്നതോട് കൂടെ നമുക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കുക. നമുക്കിത് തിളച്ച് വരുന്നതോട് കൂടെ നമുക്ക് കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുമാടെ ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം കുറുക്കിയെടുക്കണം. നല്ലോണം നമുക്ക് കുറുക്കിയെടുക്കണതാ. അത് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്ര മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ ചൂടാറേണ്ടതൊന്ന്. ഇപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ 3 ഗ്ലാസ്സിക്കും വേണം. ഈ 3 ഗ്ലാസ്സിക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ മാങ്ങ അടച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും പാടെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഈ 3 ഗ്ലാസ്സിക്കും നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ 2 കഷ്ണം മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എത്രയുള്ളൂ നമ്മളെ വീഡിയോ.